तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपीश गोपिका कान्ता राधा कान्ता नमस्तुते सप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय ते कृष्णाय कृष्णचैतन्या नाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्नि नामिनि नमस्ते सरस्वते देवे गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशदान जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारिये कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः प्रभुपाद की जय गुरु महाराज की जय निताय गौर प्रेमानंदे हरि हरि बोल मदेग बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय ശ്രീമദ് ഭാഗവതം പഞ്ചമ സ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 18 ഋഷഭദേവന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണിത്. ഓം നമോ ഭഗവതേ വാസുദേവായ ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യാൻ ന പതീശ സസ്യാൻ നമോചേതേ സമുപേത മൃത്യും ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യാൻ ന പതീശ സസ്യാൻ നമോചേദ്യ സമുപേത മൃത്യു ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യാത് ന പതീശ സസ്യാൻ നമോചയേതേ സമുപേത മൃത്യു. അല്ലെ ധാരാളം തവണ പറയുന്നുണ്ട്. ഇതാണ് ന സ സ്യാത്. ഈ വേർഡാണ് കൂടുതലും ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് അല്ലെ. ന എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ല. സ്യാത് എന്ന് പറഞ്ഞാൽ ആയിത്തീരുക. സ അവൾ, അല്ലെങ്കിൽ സഹ അവൻ. ഇപ്പോ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കുന്നില്ലെങ്കിൽ ഇവരൊന്നും യഥാർത്ഥത്തിലുള്ള ആരുമല്ല എന്നാണ്. നമ്മുടെ ഗുരുവോ അച്ഛനമ്മയോ അല്ലെ ഭർത്താവോ ഇതൊന്നും ആയിത്തീരുന്നില്ല. എന്താണ്? കൃഷ്ണാബോധം നൽകിയും അവരെ ജന്മ മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ എന്നാണ്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഈ ശ്ലോകം ചൊല്ലാം. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്, എല്ലാവരും പഠിച്ചിരിക്കേണ്ട ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവന്ന തസ്യാന്നപദീശ സസ്യാൻ നമോ ചയേതേ സമുപേത മൃത്യും ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവന്ന തസ്യാന്നപദീശ സസ്യാൻ നമോ ചയേതേ സമുപേത മൃത്യും ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അവസാനത്തെ വരിയില് ഇന്ന എന്നുള്ളതിന്റെ ഒരു നാ ഇവിടേക്ക് വരേണ്ടതാണ്. ദൈവന്ന തസ്യാൻ നപദീശ സസ്യാൻ നമോ ചെയ്തേ സമർപ്പിത. അപ്പൊ ഒരു നാ ഇവിടേക്കും ഒരു ഇന്നുള്ളത് സ്യാൻ എന്നുള്ളതാണ് ഇവിടെ എന്നുള്ളത്. പിന്നെ ഇവിടെ നമോ ചെയ്ത് നാ എന്നുള്ളത് ഇവിടെയാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മാലതി ശ്യാമദേവിദാസി മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യാന്ന പതിശ്ച സസ്യാത് നമോ ചയേത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവിദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ സസ്യാത് ദൈവം ന തസ്യാന്ന പതിശ്ച സസ്യാൻ നമോ ചയേത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യാൻ ന പതിശ്ച സസ്യാൻ നമോ ജയേത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യാസ്ന പതിശ്ച സസ്യാത് നമോ ചയേത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. സീതാരാമൻ ഉണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന സസ്യാസ്യാന പതിശ്ച സസ്യ നമോ ജയേത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യാന്ന പതിശ്ച സസ്യാൻ നമോ ജയേത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഗുരു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യാത് ന പതിശ്ച സസ്യാത് നമോ ജയേതേ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
गुरुर्न सस्यात् स्वजनो न सस्यात् पिता न सस्यात् जननी न सह स्यात् दैवं न सस्यान्न पतिश्च सस्यात् सस्यान् नमो जयेत्य समवेद मृत्युं। हरे कृष्ण प्रभु। हरे कृष्ण। मंजू माता जी जो हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमः हरे कृष्ण। ओम नमो भगवते वासुदेवाय। गुरुर्न सस्यात् स्वजनो न सस्यात् पिता न सस्यात् जननी न सस्यात् देवं न तत्स्यात् न बधिश्च सस्यात् नमो जयेत्या समुपेत मृत्युम्। हरे कृष्ण प्रभु जी। हरे कृष्ण। निर्मला माता जी जो हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। गुरुर्न सस्यात् स्वजनो स सस्यात् पिता न सस्यात् जननी स सस्यात् देवं न तस्यात् न पतिश्च सस्यात् नमो जयेदिन समुपेद मृत्युं। हरे कृष्ण प्रभु जी। हरे कृष्ण। रामेंद्र प्रभु हरे कृष्ण प्रभु। प्रभु जी। ओम नमो भगवते वासुदेवाय। गुरुर्न सस्यात् स्वजनो न सस्यात् पिता न सस्यात् जननी न सस्यात् दैवं न तस्यात् न बधिश्च सस्यात् नमो जयेत्य समुपेत मृत्युम्। हरे कृष्ण प्रभु जी। हरे कृष्ण। सिंधु सिक्के माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। गुरुर्न सस्यात् स्वजनो न सस्यात् पिता न सस्यात् जननी न सस्यात् देवं न तत्सान्यपदिश्च सस्यात् नमो जयेद्य समुपेद मृत्युम्। हरे कृष्ण प्रभु जी। गिरिजा विजय देवदास माता जी चलो गुरु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। गुरुर्न सस्यात् स्वजनो न सस्यात् पिता न सस्यात् जननी न सस्यात् दैवं न तस्यात् न पतिश्च सस्यात् नमो जयेद्या समुपेद मृत्युम्। हरे कृष्ण प्रभु जी। हरे कृष्ण। विद्याचार्य माता जी चलो। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। गुरुर्न सस्यात् स्वजनो न सस्यात् पिता न सस्यात् जननी न सस्यात् दैवं न तस्यात् पतिश्च सस्यात् नमो जयेत्य समुपेत्य मृत्युम्। हरे कृष्ण प्रभु जी। हरे वत्सला माता जी गुरु माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। हरे कृष्ण। गुरुर्न सस्या। ओम नमो भगवते वासुदेवाय। गुरुर्न सस्या स्वजनो न सस्यात् पिता न सस्यात् जननी न सस्यात् दैवं न सस्यात् न पिताश्च सस्यात् न पतिश्च सस्यात् नमो जयत्य समुपेद मृत्युम्। हरे कृष्ण प्रभु जी। हरे कृष्ण। वत्सला शाजी माता जी चलो गुरु। हरे हरे कृष्ण प्रभु जी। कृष्ण। ओम नमो भगवते वासुदेवाय। गुरुर्न सस्यात् स्वजनो न सस्यात् पिता न सस्यात् जननी न सस्यात् दैवं न सस्यात् न पतिश्च सस्यात् नमो जयेत्या समुपेद मृत्युम्। हरे कृष्ण प्रभु जी। हरे कृष्ण। संगमणि माता जी चलो गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे ओम नमो भगवते वासुदेवाय। गुरुर्न सस्यात् स्वजनो न सस्यात् पिता न सस्यात् जननी न सस्यात् दैवं न तस्यान्न पतिश्च सस्यान् नमो जयेत्या समुपेद मृत्यु। हरे कृष्ण। हरे कृष्ण। अनिता माता जी चलो गुरु माता जी हरे कृष्ण। हरे कृष्णा प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। गुरुर्न सस्यात् स्वजनो न सस्यात् पिता न सस्यात् जननी न सस्यात् दैवं न सस्यात् पतिश्च सस्यात् नमो जयेदिया समुपेत्य मृत्युम्। हरे कृष्णा प्रभु जी। हरे कृष्ण।
ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുന്ന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സാസ്യാത് ദൈവം ന തസ്യാൻ ന പതിശ്ച സസ്യാത് നമോ ജയേന്ദ്ര സമുപേത്യ മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യ സ്വജനോ ന സസ്യ പിതാ ന സസ്യ ജനനീ ന സസ്യ ദൈവം ന തസ്യ ന പതിശ്ച സസ്യ നമോ ജയ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാശ്രീ ഉപാസന ദേവദാസി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യാത് ന പതിശ്ച ന സസ്യാത് നമോ ജയേത്യ സമുവേദ മൃത്യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യ ന പതിശ്ച സസ്യ നമോ ജയേത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യ ന പതിശ്ച സസ്യാത് നമോ ജയത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ശ്രീ ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന സസ്യാത് ന പതിശ്ച സസ്യാത് മോദയത്യ സമുവേദ മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യ ന പതിശ്ച ന സസ്യ നമോ ജയേര്യ സമുവേദ മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. വിജയശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യ ന പതിശ്ച സസ്യാത് നമോ ജയേത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുന സസ്യാത് സ്വജനേന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന സസ്യാത് ന പതിശ്ച സസ്യാൻ നമോ ജയേത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യ ന പതിശ്ച സസ്യ നമോ ജയേയ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സ്യാത് ദൈവം ന തത്സ്യാന്ന പതിശ്ച സസ്യാന്ന മോചയേത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സ്യാസ്യ ജനനീ ന സ്യാത് ദൈവം ന തത്സ്യന്ന പതിശ്ച സസ്യാത് നമോ ജയേത്യ സമവേദ മൃത്യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തത്സ്യാന്ന പതിശ്ച സസ്യാത് നമോ ജയേദ്യ സമുപേത മൃത്യു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തത്സ്യാന്ന പതിശ്ച സസ്യാത് നമോ ജയേത്യ സമുപേത മൃത്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവരും ചൊല്ലെങ്കിൽ നമുക്കിതിന്റെ പ്രധാന പദാർത്ഥങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഈ ശ്ലോകം ഭഗവാന്റെ തന്നെ ഉപദേശമാണ് അല്ലെ. ഭഗവാൻ ഭഗവത്ഗീതയിലെ ഉപദേശിക്കും. അതേപോലെ തന്നെ ഭഗവാൻ തന്നെയാണ് ഇവിടെ ഋഷഭദേവനായിട്ട് വന്നത് എന്ന് പറഞ്ഞു അല്ലെ. ആ ഋഷഭദേവന്റെ ഉപദേശമാണ് നമ്മൾ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞിട്ട് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുവാനായിട്ട് സാധിക്കണം. ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും ആവുന്നുണ്ടെങ്കിൽ, അല്ലെ ഒരു സ്ത്രീയുടെ ഭർത്താവ് ആവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഗുരു ആവുന്നുണ്ടെങ്കിൽ, അതുമല്ല ഉപദേവതമാർ അല്ലെ, അവരൊക്കെ ആരാധിക്കുന്നവരെ അവരെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ, അല്ലെങ്കിൽ അവരൊന്നും അത് അല്ല അല്ലെ. ഈ ശ്ലോകത്തിൽ ധാരാളം സ്ഥലങ്ങളിൽ കാണാം ന സ സ്യാത്. ന എന്ന് പറഞ്ഞാൽ അല്ല, സഹ എന്ന് പറഞ്ഞാൽ അവൻ, സ എന്ന് പറഞ്ഞാൽ അവൾ, സ്യാത് ആയിത്തീരുന്നു, ആയിത്തീരുകയില്ല എന്നാണ് പറയുന്നത്. ഒരിക്കലും അവര് ആ പൊസിഷൻ, ആ പദവിക്ക് അർഹരല്ല, അവരൊരിക്കലും അതായിത്തീരുന്നില്ല. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാ ന സസ്യാത് ജനനീ ന സസ്യാത് ദൈവം ന തസ്യാന്ന പതിശ്ച സസ്യാൻ നമോ ജയേതയ സമുപേത മൃത്യും. അവസാന ലൈനാണ് വളരെ പ്രധാനപ്പെട്ടത്. എന്താണ് പറയുന്നത്? നമോ ജയേത് യ സമുപേത മൃത്യു. ജനന മരണ ചക്രത്തിൽ നിന്നും അവരെ രക്ഷിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ എന്ന് പറയും. നമുക്കതിന് വിവർത്തനം ഭാവാർത്ഥം നോക്കാം. നമ്മളെ ആശ്രയിച്ചിരിക്കുന്നവരെ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്നെങ്കിൽ നമ്മൾ ആ പേരിന് അർഹനല്ല, ആ പദവിക്ക് അർഹനല്ല എന്നാണ്. വിവർത്തനം ഭാവാർത്ഥം മിസ് ഭക്തിവേദാന്ത സാമസിക പ്രഭുപാദ. ഓക്കെ, വേർഡ് ടു വേർഡ് മീനിങ് നിങ്ങൾ നോക്കിയില്ല അല്ലെ. അത് നോക്കാം, വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു വേർഡ്. ഗുരുഹു ഒരു ആധ്യാത്മിക ഗുരു, ന അല്ല, സഹ അവൻ, സ്യാത് ആയിത്തീരുക, സ്വജനഹ ഒരു ബന്ധു, ന അല്ല, സഹ അത്തരം ഒരു വ്യക്തി, സ്യാത് ആയിത്തീരുക, പിതാ ഒരു പിതാവ്, ന അല്ല, സഹ അവൻ, സ്യാത് ആയിത്തീരുക, ജനനി ഒരു മാതാവ്, ന അല്ല, സ അവൾ, സ്യാത് ആയിത്തീരുക, ദൈവം ആരാധ്യർഹമായ വിഗ്രഹം, ന അല്ല, തത് അത്, സ്യാത് ആയിത്തീരുക, ന അല്ല, പതിഹി ഭർത്താവ്, ച
സ അവൻ സ്യാത് ആയിത്തീരുക, ന അല്ല, മോചയേത് മോചിപ്പിക്കുവാൻ കഴിയും, യഹ ആരി, സമഭേദ മൃത്യു ജനിമൃതികളുടെ ആവർത്തന പാതയിൽ. പ്രവർത്തനം ഭാവാർത്ഥന ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് സ്വന്തം ആശ്രിതനെ ജനന മരണങ്ങളുടെ ആവർത്തന പാതയിൽ നിന്ന് മോചിപ്പിക്കുവാൻ കഴിയാത്ത ഒരു വ്യക്തി, ഒരു ആധ്യാത്മിക ഗുരു, ഒരു പിതാവോ ഒരു ഭർത്താവോ ഒരു മാതാവോ ആരാധ്യർഹനായ ദേവനോ ആയിത്തീരരുത്. എന്താ പറയുന്നത്? ഒരാളെ ജനന മരണ ചക്രത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ കഴിയാത്ത, അല്ലെ? അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളായിത്തീരരുത് എന്നാ പറയുന്നത്. അതാണ് ഒരു കുട്ടിയെ അവനെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാനും കഴിയുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അവനെ കൃഷ്ണാബോധത്തിൽ വളർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ അവരച്ഛനും അമ്മയും ആവരുത് എന്ന് പറയുന്നത്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പ്രഭുപാദർ അതിന്റെ പറഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഭാവാർത്ഥം ഓരോ പൊസിഷനും അങ്ങനെ തന്നെ. ഗുരുവായാലും ഭർത്താവായാലും ഭാര്യയെ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കണം. മറ്റുള്ള ദേവീദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരുണ്ട്, അല്ലെ? അവരെയും ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരൊരിക്കലും ആ പൊസിഷനിലുള്ളവരല്ലായിരുന്നു. നേരത്തെ നമ്മൾ കണ്ടു ഋഷഭദേവന്റെ ഉപദേശങ്ങളൊക്കെ മഹാദേവൻ, അല്ലെ? മഹാദേവനെ ആശ്രയിച്ചിട്ടുള്ളവരോട് എന്താ പറഞ്ഞത്? നമ്മൾ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കുകയും ഭഗവാനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി, അല്ലെ? അങ്ങനെയാണ് യഥാർത്ഥത്തില് ദേവന്മാരായാലും സ്വീകാരം. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ. ആധ്യാത്മിക ഗുരുക്കന്മാർ ധാരാളമുണ്ട്. എന്നാൽ തന്റെ ശിഷ്യനെ ജനന മരണങ്ങളുടെ പാതയിൽ നിന്ന് മോചിപ്പിക്കുവാൻ കഴിയാത്ത ഒരുവനും ഒരാധ്യാത്മിക ഗുരുവായി തീരാനാവില്ലെന്ന് ഋഷഭദേവൻ ഉപദേശിക്കുന്നു. ഒരുവൻ കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തനാകാത്ത പക്ഷം അവനെ തന്നെ ജനന മരണങ്ങളുടെ ആവർത്തന പാതയിൽ നിന്നും മോചിപ്പിക്കുവാൻ കഴിയില്ല. ത്വക്വാദേഹം പുനർജന്മനൈ ദിമാമേദിസോ അർജുന. ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുന്നതിലൂടെ മാത്രമേ ഒരുവൻ ജനന മരണങ്ങളുടെ ആവർത്തനം അവസാനിപ്പിക്കുവാൻ കഴിയും. എങ്ങനെ തന്നെ ആയാലും പരമോന്നതനായ ഭഗവാനെ സത്യത്തിൽ അറിയാത്ത ഒരാൾക്ക് എങ്ങനെ ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ കഴിയും? ജന്മ കർമ്മജമേ ദിവ്യം ഏവം യോവേത്തത്വത. ഋഷഭദേവന്റെ ഉപദേശങ്ങൾ ചിത്രീകരിക്കുന്ന നിരവധി സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിൽ ദർശിക്കുവാൻ കഴിയും. ബലി മഹാരാജാവിന് ജനന മരണങ്ങളുടെ ആവർത്തന പാതയിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയാത്ത ശുക്രാചാര്യരെ ബലി മഹാരാജാവ് തള്ളിക്കളഞ്ഞു. ശുക്രാചാര്യർ പരിശുദ്ധ ഭക്തനായിരുന്നില്ല. അവൻ ഏറിയോ കുറഞ്ഞോ പല കാംക്ഷാകർമ്മങ്ങളിൽ തൽപരനായിരുന്നു. തന്റെ സർവവും വിഷ്ണു ഭഗവാന് സമർപ്പിക്കാമെന്നുള്ള ബലി മഹാരാജാവിന്റെ വാഗ്ദാനത്തെ ശുക്രാചാര്യർ എതിർക്കുകയും ചെയ്തു. വാസ്തവത്തിൽ എല്ലാം ഭഗവാന് സമർപ്പിക്കേണ്ടതാണ്. കാരണം എല്ലാം ഭഗവാന്റേതാണ്. അതിനാൽ പരമോന്നതനായ ഭഗവാൻ ഭഗവത്ഗീത 9:27 ഉപദേശിച്ചിരിക്കുന്നു. യത് കരോഷി യത് നാസി യജ്ജുഹോഷി തദാസിയത് യത് തപസ്യസ്യ കൗന്ദേയ തത് കുരുഷാമദർപ്പണം. യത് കരോഷി യദസ്നാസി യജ്ജുഹോഷി തദാസിയത് യത് തപസ്യസ്യ കൗന്ദേയ തത് കുരുഷാമദർപ്പണം. അല്ലയോ കുന്തിപുത്ര, നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ അവയെല്ലാം എനിക്കുള്ള സമർപ്പണങ്ങളായി ചെയ്യുക. ഇതാണ് ഭക്തി. ഭക്തിയില്ലെങ്കിൽ ഒരുവനും എല്ലാം പരമോന്നതനായ ഭഗവാന് സമർപ്പിക്കുവാൻ കഴിയില്ല. അങ്ങനെ ചെയ്യാത്ത ആർക്കും ഒരു ആധ്യാത്മിക ഗുരുവോ പിതാവോ ഭർത്താവോ മാതാവോ ആകാനാവില്ല. അതുപോലെ യജ്ഞം ചെയ്യുന്ന ബ്രാഹ്മണരുടെ പത്നിമാർ കൃഷ്ണനെ പ്രസാദിപ്പിക്കുന്നതിന് തങ്ങളുടെ ബന്ധുക്കളെ ഉപേക്ഷിച്ചിരുന്നു. ജനിമൃതികളുടെ ആസന്നമായ വിപത്തിൽ നിന്നും തന്നെ മോചിപ്പിക്കുവാൻ കഴിയാത്ത ഭർത്താവിന് ഒരു ഭാര്യ ത്യജിക്കുന്നതിനുള്ള ഉദാഹരണമാണിത്. അതുപോലെ പ്രഹ്ലാദ് മഹാരാജാവ് അവന്റെ പിതാവിനെയും ഭരത മഹാരാജാവ് അവന്റെ മാതാവിനെയും ജനനീന സസ്യാത് ത്യജിച്ചിരുന്നു. ആശ്രിതനായ ഒരുവനെ ആരാധന സ്വീകരിക്കുന്ന ദേവൻ എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ദൈവം എന്ന വാക്കിന്റെ അർത്ഥം. ആശ്രിതനായ ഒരുവന്റെ ആരാധന സ്വീകരിക്കുന്ന ദേവൻ എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ദൈവം എന്ന വാക്കിന്റെ അർത്ഥം. സാധാരണഗതിയിൽ ആധ്യാത്മിക ഗുരു, ഭർത്താവ്, പിതാവ്, മാതാവ് അല്ലെങ്കിൽ ഉയർന്ന ബന്ധുക്കൾ, താഴ്ന്ന ബന്ധുക്കളുടെ ആരാധന സ്വീകരിക്കും. പക്ഷെ ഋഷഭദേവൻ ഇത് വിലക്കിയിരിക്കുന്നു. ആദ്യം പിതാവ്, ആധ്യാത്മിക ഗുരു അല്ലെങ്കിൽ ഭർത്താവ് അവന്റെ ആശ്രിതനെ ജനന മരണങ്ങളുടെ ആവർത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ കഴിവുള്ളവനാകണം. ഇതിന് കഴിയാത്ത പക്ഷം അവൻ തന്റെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കുള്ള അധിക്ഷേപത്തിന്റെ
സമുദ്രത്തിൽ സ്വയം മുങ്ങിത്താഴും. എല്ലാവരും ഉത്തരവാദിത്വമുള്ളവരായിരിക്കുകയും ഒരു ആധ്യാത്മിക ഗുരു തന്റെ ശിഷ്യന്റെയോ അല്ലെങ്കിൽ ഒരു പിതാവ് തന്റെ പുത്രന്റെയോ ചുമതലകൾ ഏറ്റെടുക്കുന്നത് പോലെ ആശ്രിതരുടെ ചുമതലകൾ ഏറ്റെടുക്കുകയും വേണം. ആശ്രിതനെ ജനന മരണങ്ങളുടെ ആവർത്തന ചക്രത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ കഴിയാത്ത ഒരുവനും ഈ ചുമതലകൾ സത്യസന്ധമായി നിർവഹിക്കുവാൻ കഴിയില്ല. നാരായണ നമസ്കൃത്യ നരം ശൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാൽ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് ഹരേ കൃഷ്ണ. ഋഷഭദേവന്റെ ഉപദേശങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് ഇത്. കൃഷ്ണാബോധത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. തന്നെ ആശ്രയിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് കൃഷ്ണാബോധം നൽകുന്നില്ലെങ്കിൽ അവർ ആ പദവിക്ക് അർഹരല്ല എന്നാണ് പറയുന്നത്. സ്വന്തം ആശ്രിതനെ ജനന മരണങ്ങളുടെ ആവർത്തന പാതയിൽ നിന്ന് മോചിപ്പിക്കുവാൻ കഴിയാത്ത ഒരു വ്യക്തി ഒരു ആധ്യാത്മിക ഗുരുവോ പിതാവോ ഭർത്താവോ ഒരു മാതാവോ ആരാധ്യനായ ദേവനോ ആയിത്തീരരുത്. അപ്പൊ നമ്മളെ അച്ഛൻ അമ്മ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം? നമ്മുടെ കുട്ടികളെ കൃഷ്ണാബോധം പരിശീലിപ്പിക്കണം, അവരെ ഭക്തിയുത സേവനത്തിൽ ഉൾപ്പെടുത്തണം, അവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഈ മാസം ദാമോദര മാസം അതിന് വളരെ അനുകൂലമായിട്ടുള്ള മാസം. യാതൊരു ഭക്തി യാതൊരു വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും ദാമോദര ഭഗവാൻ ഒരു പ്രാവശ്യം നെതിരി കാണിച്ചു കഴിഞ്ഞാൽ തന്നെ അവരുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ ഇല്ലാതായി. അതിന് സാധാരണ ചെയ്യുന്നതിൽ 100 മടങ്ങ് ഫലം ലഭിക്കുകയും ചെയ്യും. ഇപ്പോ പലരും പലപ്പോഴും പറയും മക്കളൊക്കെ ഇതൊന്നും നമ്മൾ പറഞ്ഞാലൊന്നും അവരനുസരിക്കില്ല. അവരെ മെല്ലെ മയത്തിൽ പിടിച്ചിട്ട് ഒരിക്കൽ ഒരു ചിരാതിൽ ഒരു ദീപം വെച്ചിട്ട് ദാമോദര ഭഗവാനെ വിളിച്ചാൽ തന്നെ അവരുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങൾ ഇല്ലാതായിത്തീരും. അവർക്ക് ഭക്തിയോ വിശ്വാസമോ ഒന്നും വേണ്ട എങ്കിലും അവര് ഭഗവാന്റെ മുന്നിൽ ഭഗവാനെ ഒരിക്കല് ആ നെയ് ദീപം കാണിക്കുകയാണെങ്കിൽ അവരുടെ സകല പാപങ്ങളും ഇല്ലാതായിത്തീരും. അതുപോലെ ധാരാളം കുട്ടികളും പറയുന്ന കംപ്ലൈന്റ് പറയുന്നത് ഇവിടെയൊക്കെ ബാംഗ്ലൂരിൽ ധാരാളം കോളേജ് ഉണ്ട്. അവിടെ നിന്നൊക്കെ ഇവിടെ കുട്ടികളൊക്കെ ഇവിടെ വരും ദർശനം എടുക്കാനൊക്കെ. അവരൊക്കെ പറയുന്ന ഒരു പരാതിയാണ്, ഞങ്ങൾ ഇവിടെ കോളേജിൽ നിന്നൊക്കെ ചെയ്യും, നമ്മൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഇവിടെ നിന്ന് മാലയൊക്കെ ജപിക്കാം, എന്നാൽ വീട്ടിൽ പോയാൽ ഇതൊന്നും നമ്മളെ ചെയ്യാൻ വിടില്ല എന്ന്, അച്ഛനും അമ്മയും ഇതൊന്നും ചെയ്യാൻ വിടില്ല എന്ന്. ഇപ്പൊ വേറെ തരത്തിൽ പറയുന്ന ആൾക്കാരുണ്ട്, മാതാപിതാക്കൾ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മളൊക്കെ വയസ്സായി, നമ്മൾ ഇനി നമ്മുടെ ഇഷ്ടത്തിന് പോലും വിടുന്നില്ല, നമ്മളെ നാമം ജപിക്കുവാനോ ഭാഗവത ക്ലാസ് വെക്കാനോ ഇതിനൊന്നും ഭാഗവതം വായിക്കാനോ ഇതിനൊന്നും മക്കള് സമ്മതിക്കുന്നില്ല എന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് മക്കളെ സമ്മതിക്കാത്തത്? നമ്മൾ അവരെ കൃഷ്ണാബോധത്തിൽ വളർത്തിയില്ല അല്ലെ? അതുകൊണ്ടാണ്. അപ്പോ ഇത് ഇപ്പോഴവർക്ക് മനസ്സിലാവും. നമ്മള് മക്കളെ ശരിയായ രീതിയിൽ വളർത്തില്ല, എപ്പോഴേ അത് മനസ്സിലാവുള്ളൂ അവസാന സമയം. ആ സമയത്താണ് അവർ മനസ്സിലാക്കുക, അവർ ചിന്തിക്കുക, എന്താണ് നമ്മളെ കുറ്റപ്പെടുത്തും അല്ലെ? പലപ്പോഴും പല കുട്ടികളൊക്കെ പറയുന്നൊക്കെ ടോയ്സ് ഒന്നും കിട്ടിയില്ലെങ്കിൽ
നിങ്ങൾ എന്ത് അച്ഛനും അമ്മയാണ്? അത് അവന് സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു, അവന് കാർ വാങ്ങിച്ചു, അവന് മൊബൈൽ വാങ്ങിച്ചു കൊടുത്തു. നിങ്ങൾ അച്ഛനും അമ്മയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ അച്ഛനും അമ്മയാണോ? അവന് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു അവന്റെ പേരൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചില കുട്ടികൾക്ക് പറയുന്നത് കേൾക്കാം. അപ്പോ അതുപോലെ കുട്ടികള് നമ്മളെ കുറ്റപ്പെടുത്തും. എപ്പോഴേ അവസാന നിമിഷവും മരണത്തിലേക്ക് എടുക്കുന്ന സമയത്ത് അവർക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാനോ ഭഗവാന്റെ നാമം ജപിക്കുവാനോ ഒന്നും തന്നെ സാധിക്കും. അല്ലെ? യമരാജൻ പിടിച്ചു കൊണ്ടുപോകും. അപ്പോഴവര് പറയും, എനിക്ക് എന്റെ അച്ഛനും അമ്മയാണ് ഉണ്ടായിരുന്നത്, എന്റെ പേരൻസ് എന്തുമാത്രം ദുഷ്ടന്മാരാണ്, എനിക്ക് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ട് അവരൊരിക്കൽ പോലും എന്നെ ഭഗവാന്റെ നാമം ജപിക്കുവാനോ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുവാനോ പരിശീലിപ്പിച്ചില്ല എന്ന് അവർ പറഞ്ഞു. അപ്പൊ എന്താണ്? യമരാജന്റെ കണ്ണിലെ കുറ്റക്കാരാണ് മാതാപിതാക്കൾ, അല്ലെ? എന്താണ്? അവർക്ക് കൃഷ്ണാബോധം നൽകിയില്ല, അവരെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു എന്നുള്ളത്. ഇപ്പോ വളരെ പ്രധാനപ്പെട്ട ഉപദേശം. ഇപ്പോ പ്രഭാതർ പറയുന്നു, പ്രഭാതർ ലെക്ചറിലൊക്കെ പറയുന്നു, പ്രഭാതർ പറയുന്നു, നിങ്ങൾക്ക് കുട്ടികളെ കൃഷ്ണാബോധത്തിൽ വളർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു അച്ഛനും അമ്മയും ആവരുത് എന്ന്. ഇപ്പോ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോ നമ്മള് കുട്ടികളെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താണ്? അവസാന നിമിഷം അവർക്ക് മനസ്സിലാവും, അല്ലെ? ഇപ്പോഴവര് സന്തോഷിക്കും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വേണ്ട എന്നല്ല, അതിന്റെ കൂടെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനവും അവർക്ക് പകർന്നു നൽകണം. ഭക്തി സേവനങ്ങളും അനുഷ്ഠിക്കുവാനായിട്ട് അവരെ പരിശീലിക്കും. ഇവിടെ പ്രഭുപാദര് ഭാവാർത്ഥത്തിൽ ധാരാളം ഉദാഹരണങ്ങൾ പറയും. അവരൊക്കെ ഭഗവാൻ എതിരായിട്ട് പ്രവർത്തിച്ചപ്പോൾ അവരെയൊക്കെ റിജക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരെ വിചാരിച്ചിട്ട് പ്രഭു ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞു, ഞാൻ പോകുന്ന നിങ്ങൾ യഥാർത്ഥ ഭർത്താവല്ല, യഥാർത്ഥ ഭർത്താവാണെങ്കിൽ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ആരും ഇനി അങ്ങനെ ഉപേക്ഷിച്ചിട്ടൊന്നും വന്നേക്കരുത്. എന്താണ്? നമ്മള് അവരെയും കൂടി കൃഷ്ണാബോധത്തിലാക്കണം, അല്ലെ? നമ്മളെ ഇപ്പൊ ഇവിടെ പറയുന്നത്, ഒരു ഭാര്യയെ ജന്മമരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയാത്ത ഭർത്താവിനെ യഥാർത്ഥ ഭർത്താവല്ല. ഭർത്താവ് അങ്ങനെ ചെയ്യുന്നില്ല, എന്താ ചെയ്യാ? ഭാര്യ കൃഷ്ണാബോധത്തിലുള്ള ആളാണെങ്കിൽ ഭർത്താവിനെ കൃഷ്ണാബോധവാനാക്കുക പതുക്കെ പതുക്കെ, അല്ലെ? ഭാര്യയ്ക്ക് എളുപ്പമാണ്. എന്താണ്? ഭഗവാന് ഓഫർ ചെയ്തിട്ടുള്ള വസ്തുക്കളൊക്കെ പ്രസാദമൊക്കെ അവർക്ക് ദിവസം കൊടുത്താൽ തന്നെ അവരുടെ ഹൃദയത്തിൽ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി. അപ്പോ അവർക്ക് മനസ്സിലാകാതിരുന്നാൽ മതി, ആ തുളസിയൊക്കെ എടുത്ത് മാറ്റിയാൽ മതി, പിന്നെ അവർക്ക് മനസ്സിലാകും, അല്ലെ? അപ്പൊ അങ്ങനെ അങ്ങനെ എളുപ്പമാണ്. എന്നാൽ ഒരു ഭർത്താവ് ഡിവോട്ടി ആയിട്ട് ഭാര്യ ഡിവോട്ടി അല്ലെങ്കിൽ അത് കുറച്ച് പ്രയാസമാണ്. എന്താണ്? എല്ലാം കുക്ക് ചെയ്യുക അവരാണ്, അല്ലെ? മാതാജിമാർ. അപ്പോ അതുകൊണ്ട് തന്നെ എന്താ പറയാ, നമ്മള് മറ്റുള്ളവര് നമ്മളെ ആക്കുന്നില്ലെങ്കിൽ, ഇവിടെ പറഞ്ഞിട്ടുള്ളത് മാതാവും പിതാവും ഒരു കുട്ടിയെ കൃഷ്ണാബോധവാനാക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യയെ ഭർത്താവ് കൃഷ്ണാബോധം നൽകുന്നില്ലെങ്കിൽ, അല്ലെ? ജന്മമരണ ചക്രത്തിൽ രക്ഷിക്കുക എന്ന് പറയുന്നത് എന്താണ്? അവർക്ക് കൃഷ്ണാബോധം നൽകുക, അവര് ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ പരിശീലിപ്പിക്കുക, അവരെ ഭഗവാന്റെ ഭക്തനാക്കി വളർത്തുക. അപ്പൊ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്? നമ്മൾ അവർക്ക് നൽകണം. ഒരു അച്ഛനും അമ്മയും നമുക്ക് കൃഷ്ണാബോധം തന്നില്ലെങ്കിൽ എന്താണ്? അച്ഛനും അമ്മയ്ക്കും നമ്മള് കൃഷ്ണാബോധം നൽകണം, അവരെ ഭക്തിത സേവനങ്ങൾ പരിശീലിപ്പിക്കും. അങ്ങനെ സാധിക്കും. പ്രഭുപാദര് ധാരാളം ഉദാഹരണങ്ങൾ പറയും, ഓരോരോ ആൾക്കാരെയും റിജക്ട് ചെയ്തിട്ട്. ആരൊക്കെയാണ്? ഒന്ന്, തന്റെ ഗുരുവിനെ ബലി മഹാരാജാവ് ഉപേക്ഷിക്കുകയുണ്ടായി. എന്താണ്? ഭഗവാനെതിരെ വാമനമൂർത്തി വന്നിട്ട് ദാനം ചോദിച്ചപ്പോഴേ എന്താ പറഞ്ഞത്? ശുക്രാചാര്യർ പറഞ്ഞു, അത് കള്ളനായിട്ടുള്ള നാരായണനാണ്, അല്ലെ? അപ്പോ അവിടെ വേഷം ധരിച്ചിട്ട് വന്നതാണ്, നീ ഒരിക്കലും ദാനം നൽകരുത് എന്ന് പറയുകയുണ്ട്. എന്നാൽ ശുക്രാചാര്യരുടെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് ബലി മഹാരാജാവ് പറഞ്ഞു, സാക്ഷാൽ പരമദിവ്യത്വം കൃഷ്ണനായിട്ടുള്ള ഭഗവാനാണ് ദാനം സ്വീകരിക്കുവാനായിട്ട് എന്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലും മഹത്തരമായിട്ടുള്ള ദാനം വേറെയില്ല എന്ന് നൽകുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഓരോരോ വ്യക്തികളെ പറയുന്നു. ഭരത മഹാരാജാവ്, അല്ലെ, തന്റെ മാതാവിനെ ഉപേക്ഷിക്കുകയുണ്ടായി. ഇതാണ് ശ്രീരാമചന്ദ്ര ഭഗവാനെ എന്താ പറയാ, അവരെ കാട്ടിലേക്ക് അയക്കുകയും ഇതൊക്കെ ചെയ്തപ്പോൾ എന്താണ്? തന്റെ ആ ദുഷ്ടയായിട്ടുള്ള മാതാവിനെ, അല്ലെ,
സ്വന്തം മകന്റെ താല്പര്യം സംരക്ഷിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തത്. മകൻ തന്നെ ആ അമ്മയെ തള്ളിപ്പറയുകയുണ്ടായി. അല്ലെ, ഭരതനെ രാജാവാക്കാൻ പറഞ്ഞു. അല്ലെ, എന്നാൽ യഥാർത്ഥത്തില് ഭരതൻ രാമന്റെ സേവകനായിട്ട് തുടരുകയാണ്. അല്ലെ, രാമനെ അത്രമാത്രം ഇഷ്ടപ്പെട്ടു. പലരും പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ് ഭരതനെ കുറിച്ച്. കാരണം ഭരതൻ അങ്ങനെ ഒരു രാമനെ കാട്ടിലേക്ക് അയച്ചു. അല്ലെ, ഭരതനൊന്നും അറിയുക പോലുമില്ല. അല്ലെ, അപ്പൊ അങ്ങനെ ഒരു തെറ്റ് ചെയ്തുകൊണ്ട് അമ്മയെ ഉപേക്ഷിക്കുകയുണ്ടായി ഭരതൻ. അതുപോലെ ദുഷ്ടനായിട്ടുള്ള ഹിരണ്യകശിപുവിനെ അല്ലെ പ്രഹ്ലാദ് മഹാരാജ ഉപദേശിക്കുക. അല്ലെ, ഹിരണ്യകശിപു എന്താ പറഞ്ഞ, എന്റെ നാമം ജപിക്കാൻ. അല്ലെ, ഹിരണ്യകശിപിയെ നാമം ഇത് ജപിക്കാനാണ്. അല്ലെ, ഞാനാണ് ഭഗവാൻ. അപ്പോ അതിനെ തള്ളിക്കളയുക. അപ്പൊ അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ പറയുന്നു. ആധ്യാത്മിക ഗുരുക്കന്മാർ ധാരാളമുണ്ട്. എന്നാൽ തന്റെ ശിഷ്യനെ ജനന മരണങ്ങളുടെ പാതയിൽ നിന്ന് മോചിപ്പിക്കുവാൻ കഴിയാത്ത ഒരുവനും ഒരു ആധ്യാത്മിക ഗുരുവായി തീരാനാവില്ലെന്ന് ഋഷഭദേവനെ ഉപദേശിക്കും. ധാരാളം ആൾക്കാർ, പ്രത്യേകിച്ചും കലികത്തിൽ ധാരാളം ആൾക്കാരെ കാണാം. അല്ലെ, വലിയ ബിസിനസ്സാണ്. ഒരു കാവ്യ വസ്ത്രമൊക്കെ ഇട്ടിട്ട് കുറച്ച് താടിയൊക്കെ വെച്ചിട്ട് നടന്നു കഴിഞ്ഞാല് ധാരാളം അനുയായികളെ നേടാനായിട്ട് സാധിക്കും. അല്ലെ, കാവ്യോ വെള്ളയോ എന്തായാലും സാറിന് വസ്ത്രം ഏത് കളറായിരുന്നു ധാരാളം അനുയായികൾ. അവർക്കൊക്കെ അവരുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുവാനായിട്ട് പല പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. അല്ലെ, എന്നാൽ അവർക്കൊന്നും അവരെ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല. എന്താണ്, അവരെ കൊണ്ട് നാമം ജപിപ്പിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അല്ലെ, അവരെ കൊണ്ട് തനിക്ക് ജയ് വിളിപ്പിക്കും. ഭഗവാനാണെന്ന് പറഞ്ഞിട്ട് അവരുടെ നാമം പറഞ്ഞിട്ട് ജയ് വിളിക്കും. അല്ലെ, അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അല്ലെ, അപ്പോ ഭഗവാന്റെ നാമം ജപിപ്പിക്കുകയോ അവരെ കൊണ്ട് ഭക്തിത സേവനങ്ങളൊന്നും അനുഷ്ഠിപ്പിക്കുകയോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് എന്താണ്, അവരെ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ഒരിക്കലും അങ്ങനെയുള്ള ആധ്യാത്മിക ഗുരുക്കന്മാർക്ക് സാധിക്കും. അല്ലെ, നമ്മുടെ പരമ്പരയിൽ നിന്നുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെയാണ് സ്വീകരിക്കുന്നതുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളല്ല പറയുന്നത്. അല്ലെ, ഭഗവാന്റെ സന്ദേശങ്ങളാണ് പറയുന്നത്. അല്ലെ, നേരത്തെ പറഞ്ഞു, ഒരു ഗുരു ഒരിക്കലും അവരെ ഉപദേശങ്ങളല്ല നൽകുക. അല്ലെ, ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതാണ് പറഞ്ഞത്. അല്ലെ, നേരത്തെ ഋഷഭദേവൻ തന്നെ പറഞ്ഞു, ഒരു രാജാവാണെങ്കിലും പ്രജകൾക്കോ അല്ലെ ഒരു ഗുരുവിനെ ഒരു ശിഷ്യനോ ഇതൊക്കെ എന്താണ്, ഭഗവാൻ എന്താണോ പറഞ്ഞത് ആ നിർദ്ദേശങ്ങളാണ് നൽകേണ്ടത്. അല്ലെ, അപ്പൊ അങ്ങനെ ആണ് ആ പരമ്പരയിൽ വരുന്ന ഗുരുക്കന്മാരെന്താണ്, ഭഗവാന്റെ ഭഗവാന്റെ നിർദ്ദേശങ്ങളാണ് ശിഷ്യന്മാർക്ക് നൽകുന്നത്. അല്ലെ, ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട്, ഭഗവാനെ മഹത്വവൽക്കരിക്കുവാനായിട്ട്, ഭഗവാനെ പുകഴ്ത്താനായിട്ട് പറയാം, അതെ തന്നെ പുകഴ്ത്താനുള്ള. അല്ലെ, ഇന്നത്തെ കാലത്ത് ധാരാളം ആധ്യാത്മിക ഗുരുക്കന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന കപട ഗുരുക്കന്മാരെന്താണ്, അവരെ സ്തുതിക്കും, അവരെ പുകഴ്ത്തും, അവരെ പൂജിക്കും. അല്ലെ, ഇതാണ് ചെയ്തുകൊണ്ട് അവരെ നാമം ജപിച്ചാൽ രക്ഷപ്പെടുന്ന എവിടെയും പറ്റില്ല. അല്ലെ, ഭഗവാന്റെ നാമം ജപിക്കുവാനാണ്. അതാണ് നമ്മളെ. അതുപോലെ തന്നെ ഭഗവാന്റെ മഹത്വങ്ങൾ. അല്ലെ, പ്രഭാതയുടെ പറഞ്ഞു, ജന്മകർമ്മജമേ ദിവ്യം യോഗം അദ്ദേഹം പുനർജന്മനെ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകൾ, അല്ലെ, ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയാൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതല്ല, തിരിച്ചവർ ഭഗവത് നാമത്തിൽ എത്തിച്ചേരും. ഒരുവൻ കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തനാകാത്ത പക്ഷം അവനെ തന്നെ ജന്മമരണങ്ങളുടെ ആവർത്തന പാതയിൽ നിന്ന് മോചിപ്പിക്കുവാൻ കഴിയില്ല. തത്വ അദ്ദേഹം പുനർജന്മനായി ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുന്നതിലൂടെ മാത്രമേ ഒരുവൻ ജനന മരണങ്ങളുടെ ആവർത്തനം അവസാനിപ്പിക്കുവാൻ കഴിയൂ. ഇങ്ങനെ തന്നെയായാലും പരമോന്നതനായ ഭഗവാനെ സത്യത്തിൽ അറിയാത്ത ഒരാൾക്ക് എങ്ങനെ ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയും? ജന്മകർമ്മചമേ ദിവ്യം ഏവം യോവേതി തത്വം. ഋഷഭദേവന്റെ ഉപദേശങ്ങൾ ചിത്രീകരിക്കുന്ന നിരവധി സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിൽ ദർശിക്കുവാൻ കഴിയും. ബലിമാ രാജാവിനെ ജനന മരണങ്ങളുടെ ആവർത്തന പാതയിൽ നിന്നും രക്ഷിക്കുവാൻ കഴിയാത്ത ശുക്രാചാര്യൻ ബലിമാ രാജാവിനെ തള്ളിക്കളഞ്ഞു. ശുക്രാചാര്യൻ പരിശുദ്ധ ഭക്തനായിരുന്നില്ല. അവൻ ഏറിയോ കുറഞ്ഞോ ഫലകാംക്ഷ കർമ്മങ്ങൾക്ക് താല്പര്യമാണ്. തന്റെ സർവ്വവും വിഷ്ണു ഭഗവാനെ സമർപ്പിക്കാമെന്നുള്ള ബലിമാ രാജാവിന്റെ വാഗ്ദാനത്തെ ശുക്രാചാര്യൻ എതിർക്കുകയും ചെയ്തു. വാസ്തവത്തിൽ എല്ലാം ഭഗവാനെ സമർപ്പിക്കേണ്ടത് ആണ്. കാരണം എല്ലാം ഭഗവാന്റേതാണ്. ഇതിനാൽ പരമോന്നതനായ ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉപദേശിച്ചു. ഭഗവാനെ പറയുന്നു, തപസ്യഗവന്തയ തത്പുരുഷം അതർപ്പണം. എന്ത് തന്നെ ചെയ്യുന്നുണ്ടോ അതൊക്കെ എനിക്കായി സമർപ്പിച്ചു. എന്ത് ദാനം ചെയ്യുന്നുണ്ടോ, എന്ത് തപശ്ശരികൾ ചെയ്യുന്നോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് നിവേദിക്കുന്നോ, ഇതെല്ലാം എനിക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറയും. അല്ലെ, അപ്പൊ ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഒരാൾക്കും ഭക്തനാവാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ചെയ്യാത്ത ആർക്കും ആധ്യാത്മിക ഗുരുവോ പിതാവോ ഭർത്താവോ മാതാവോ ആകാൻ
സാധിക്കില്ല. അതുപോലെ യജ്ഞം ചെയ്യുന്ന ബ്രാഹ്മണരുടെ പത്നിമാർ കൃഷ്ണനെ പ്രസാദിപ്പിക്കുന്നു തങ്ങളുടെ ബന്ധുക്കളെ ഉപേക്ഷിച്ചു. യജ്ഞപത്നിമാർ കൃഷ്ണനും ബലരാമനും ഉണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, അടുത്തുണ്ട്, അല്ലെ, അവർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് കൂട്ടുകാർ പോയിട്ട് പറഞ്ഞപ്പോഴേ അവരെ തിരിഞ്ഞു നോക്കിയത് പോലും, അല്ലെ, എന്താ പറയാ, അവിടെ ബ്രാഹ്മണർക്ക് യജ്ഞങ്ങൾ നടക്കുമ്പോൾ ഒരു പങ്കെങ്കിലും കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ അതില് ഉള്ള ബ്രാഹ്മണ കുട്ടി പറഞ്ഞു, ഞാൻ ബ്രാഹ്മണനാണ്, എനിക്കെങ്കിലും അതിന്റെ പങ്ക് തരണം, അല്ലെ. എന്നാൽ അവരുടെ ഭാഗത്ത് നോക്കുക പോലും ചെയ്തില്ല. പിന്നീട് ഭഗവാൻ പറഞ്ഞിട്ട് അവരുടെ പത്നിമാരെടുത്ത് പോയിട്ട് പറയാനായിട്ട് പറഞ്ഞു. കൃഷ്ണനും ബലരാമനും വിശന്ന് അവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ ഉടനെ എന്താണ്, അവരൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ വസ്തുക്കളും പാത്രത്തോടെ എടുത്തിട്ട് കൃഷ്ണന്റെയും ബലരാമന്റെ അടുത്തേക്ക് പോയിട്ട് അവർക്ക് നൽകിയിട്ടുണ്ട്. പിന്നീട് അവർ പറഞ്ഞു, ഞങ്ങൾ ഇനി തിരിച്ച് ആ വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് പറയും, ഞങ്ങളുടെ ഭർത്താവിന്റെ അടുത്തേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭർത്താക്കന്മാരെ ഭഗവാനെ ഒന്നും നൽകാത്ത ഭഗവാനെതിരെ പ്രവർത്തിച്ച ഭഗവാനെ സംതൃപ്തനാക്കുന്നതിന് തടസ്സം നിന്ന് ആ ഭർത്താക്കന്മാരെ പോലും യജ്ഞപത്നിമാര് ഒഴിവാക്കിയിട്ടുണ്ട്. ജനിമതികളുടെ ആസന വിഭവത്തിൽ തന്നെ മോചിപ്പിക്കാൻ കഴിയാത്ത ഭർത്താവിനെ ഒരു ഭാര്യ ത്യജിക്കുന്നതിന്റെ ഉദാഹരണമാണ്. അതുപോലെ പ്രഹ്ലാദ് മഹാരാജാവ് അവന്റെ പിതാവിനെയും ഭരത് മഹാരാജാവ് അവന്റെ മാതാവിനെയും ജനനീന സസ്യാ ആശ്രിതനായ ഒരുവന്റെ ആരാധന സ്വീകരിക്കുന്ന ദേവൻ എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ദൈവം എന്ന വാക്കിന്റെ അർത്ഥം. സാധാരണ ഗതിയില്ല ആധ്യാത്മിക ഗുരു പിതാവ്, ഭർത്താവ്, മാതാവ് അല്ലെങ്കിൽ ഉയർന്ന ബന്ധുക്കൾ, താഴ്ന്ന ബന്ധുക്കളുടെ ആരാധന സ്വീകരിക്കും. പക്ഷെ ഋഷഭദേവൻ ഇത് വിലക്കിയിരിക്കുന്നു. ആദ്യം പിതാവ് ആധ്യാത്മിക ഗുരു അല്ലെങ്കിൽ ഭർത്താവ് അവന്റെ ആശ്രിതന് ജനന മരണങ്ങളുടെ ആവർത്തനത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ കഴിവുള്ളവനാകണം. ഇതിന് കഴിയാത്ത പക്ഷം അവന്റെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കുള്ള അധിക്ഷേപത്തിന്റെ സമുദ്രത്തിൽ സ്വയം മുങ്ങിത്താൾ എല്ലാവരും ഉത്തരവാദിത്തമുള്ളവരായിരിക്കും. ആധ്യാത്മിക ഗുരു തന്റെ ശിഷ്യന്റെയോ അല്ലെങ്കിൽ പിതാവ് തന്റെ പുത്രന്റെയോ ചുമതലകൾ ഏറ്റെടുക്കുന്നത് പോലെ ആശ്രിതരുടെ ചുമതലകൾ ഏറ്റെടുക്കുകയും വേണം. ആശ്രിതന് ജനന മരണങ്ങളുടെ ആവർത്തനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ കഴിയാത്ത ഒരുവനും ഈ ചുമതലകൾ സത്യസന്ധമായി നിർവഹിക്കുവാൻ കഴിയില്ല. അപ്പോ താഴ്ന്നവരെന്താണ്, ഉയർന്നവരെ ആരാധിക്കുന്നു, ആ അർത്ഥത്തിൽ അവരെ ദൈവം എന്നും പറയുമെന്ന് പറയും. സാധാരണ രീതിയിൽ ഉപദേവതമാരെയും മറ്റുള്ളവരൊക്കെ ആരാധിക്കുന്നു, അല്ലെ. അവരൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടെയാ പോവാ, ദേവന്മാരുടെ ലോകത്തിലെത്തും, അല്ലെ. ആ ബ്രഹ്മഭുവനാർ ലോക പുനരാവർത്തി ഭഗവത്ഗീത. ബ്രഹ്മലോകത്തോളം പോയാലും വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരണം, വീണ്ടും ഇവിടെ ഭൂമിയിൽ ജനിക്കേണ്ടതായിട്ട് വരും, അല്ലെ. അപ്പൊ ഒരിക്കലും അത് മോചനമല്ല. ഇപ്പൊ തന്നെ ആശ്രയിച്ച് മോചിപ്പിക്കുവാൻ സാധിക്കാത്ത ഒരാളും ആ പൊസിഷൻ പദവിക്ക് അർഹരല്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഋഷഭദേവൻ തന്റെ പുത്രന്മാർക്ക് നൽകുന്ന ഉപദേശങ്ങളാണ്, അല്ലെ. ഋഷഭദേവൻ തന്റെ പുത്രന്മാരെ നല്ല ഉത്തമ ബ്രാഹ്മണരായിട്ടാണ് വളർത്തിയിട്ടുള്ളത്. ഏറ്റവും ഭരത മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞ് ഭഗവാന്റെ ഭക്തനാണ്, അല്ലെ. ഇപ്പൊ മറ്റുള്ളവരെ കുറിച്ച് 9 പേരെ കുറിച്ച് പറഞ്ഞു. 9 പേരും മഹാഭാഗവതരാണ്, അല്ലെ. ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നവരാണ്. ഋഷഭദേവനെ യഥാർത്ഥത്തില് അവരൊക്കെ ഭക്തന്മാരായിട്ട് തന്നെ വളർത്തും, അല്ലെ. നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാക്കൾക്ക് നൽകുന്ന ഉപദേശങ്ങളാണ്. ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നേടുകയാണ് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന നമ്മളെ പോലുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകുകയാണ്. നമ്മൾ മാതാപിതാക്കളാണെങ്കിൽ എന്ത് വേണം, നമ്മുടെ മക്കളെ കൃഷ്ണാബോധത്തിൽ വളർത്തണം, അവരെ ഭക്തിത സേവനങ്ങൾ പരിശീലിപ്പിക്കണം, അവരെ ഭക്തനാക്കി മാറ്റണം. ഇതാണ് നമ്മുടെ ചുമതല എന്നുള്ളതാണ്. പ്രഭുപാദർ ഡിവോട്ടീസിനോടൊക്കെ പറയും, പ്രഭുപാദരുടെ ശിഷ്യന്മാരോടൊക്കെ പറഞ്ഞു, അവരോടൊക്കെ കുട്ടികളെ കുറിച്ച് പറഞ്ഞ എന്താണ്, ഇതാണ് നിങ്ങളുടെ ഡീറ്റീസ്, ഇതാണ് നിങ്ങളുടെ വിഗ്രഹമൂർത്തി, ഇതിന് നിങ്ങൾ സേവനങ്ങൾ ചെയ്യണം. എന്താ പറയാ, ഭക്തന്മാർ പറയുന്നു, കൃഷ്ണാബോധത്തിലെ കുട്ടികളൊക്കെ അവരൊക്കെ എന്താണ്, പ്രഭുപാദരുടെ സോൾജേഴ്സ് ആണ്, പ്രഭുപാദരുടെ ആർമിയിലെ ഭടന്മാരാണ്, പട്ടാളക്കാരൻ. കൃഷ്ണാബോധം ഭാവിയിൽ പ്രചരിപ്പിക്കേണ്ടവരാണ്, അവരെ നമ്മൾ കരുതലോടെ വളർത്തുന്നു. പ്രഭുപാദർ ഒരു ശിഷ്യന്റെ അടുത്ത് പറയുകയുണ്ടായി. അവർ പറഞ്ഞു, എനിക്ക് സേവയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുട്ടിയെ ഒന്നും നോക്കാനായിട്ട് സമയമില്ല എന്ന് പറഞ്ഞു. പ്രഭുപാദർ പറഞ്ഞു, നിന്റെ കുട്ടിയെ നോക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീ ആ സേവനം നിർത്തിവെച്ചിട്ട് കുട്ടിയെ നോക്കണം. ആ പൂജാരിയായിരുന്നു, അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ പൂജാരി സേവ നിർത്തിയിട്ട് നീ കുട്ടിയെ നോക്കണം, നിന്റെ ഡ്യൂട്ടീസ് ആ കുട്ടിയാണ്,
ആ കുട്ടിയെ 5 വയസ്സ് വരെ നീ നോക്കണം, അതിനുശേഷം നിനക്ക് നോക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ നോക്കും ആ കുട്ടിയെ. ഒരു കൃഷ്ണാബോധത്തിലുള്ള ഒരു കുട്ടി എന്ന് പറയുന്നത് പ്രഭുപാദർ അത്രയും പ്രാധാന്യം നൽകിയിരുന്നു. അവരൊക്കെ വൈകുണ്ഠ ചിൽഡ്രൻസ് ആണ് പറയും പ്രഭുപാദർ. അവരൊന്നും ഇവിടെ സാധാരണ കുട്ടികളല്ല, അവരൊക്കെ വൈകുണ്ഠത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് വന്നിട്ടുള്ളവരാണ്. അപ്പൊ അവർക്ക് വളരെ പ്രാധാന്യം പ്രഭുപാദർ നൽകി. ഇവിടെ എന്താ പറയുന്നത്, നമ്മളെ കൊണ്ട് നമ്മുടെ മക്കളെ കൃഷ്ണാബോധത്തില് വളർത്തണം. അവർക്കും ഭൗതിക കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, പറഞ്ഞു കൊടുക്കും ചെയ്യുന്നിടത്തിൽ അവർക്ക് കൃഷ്ണാബോധവും നൽകണമെന്നാണ്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും സ്വീകരിക്കുകയും അത് നമ്മൾ പ്രവർത്തിക്കുകയും വേണം. ഒരു കഥ പറയുന്നത് കേട്ടിട്ടുണ്ട്, വിക്രമാദിത്യ രാജാവിൻ്റെതാണെന്ന്. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു ഭീകരനായിട്ടുള്ള ഒരു വ്യക്തി വന്നിട്ട് ചോദിക്കുകയുണ്ടായി, ഒരു ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി ആരാണ്, ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള വ്യക്തി ആരാണ്? അപ്പൊ അതിന് രാജാവിന് ഉത്തരവില്ല. രാജാവ്, നാളെ ഞാൻ വരുമ്പോൾ പറഞ്ഞു തരണം. അത് ആരോട് ചോദിച്ചു? ഉത്തരം മന്ത്രിയോട് ചോദിച്ചു. മന്ത്രി പറഞ്ഞു, നാളെയല്ലേ, അത് ഞാൻ നാളെ പറഞ്ഞു തരാം. രാജാവിന് ടെൻഷനായി, രാത്രി എന്ന് പറയും. ഒരു ദിവസം അയാൾ വന്നു. മന്ത്രി, ഞാനത് കൈകാര്യം ചെയ്തോളുന്നു. അത് മന്ത്രി ഉത്തരം പറയുകയുണ്ടായി. അതിന് ഒരാളുടെ ചെവിയിലൂടെ ഒരു കമ്പെടുത്തിട്ട് കുത്തിയാൽ, ഒരു വടിയെടുത്തിട്ട് കുത്തിയാൽ ഇപ്പുറം എത്തുന്നുണ്ടെങ്കിൽ അവൻ മൂടനായിട്ടുള്ള വ്യക്തിയാണ്. ഒരാളുടെ ചെവിയിലൂടെ ഒരു വടിയെടുത്ത് കുത്തിയാൽ അത് വായിലൂടെ വരുന്നുണ്ടെങ്കിൽ അവരൊരു മിഡിൽ ക്ലാസ് മധ്യമനായിട്ട്. എന്നാൽ ആരുടെ ചെവിയിലാണോ ഒരു വടിയെടുത്ത് കുത്തിയിട്ട് അത് അവന്റെ ഹൃദയത്തിലേക്ക് തറഞ്ഞു കയറുന്നുണ്ടെങ്കിൽ അവൻ ബുദ്ധിമാനായിട്ടുള്ള വ്യക്തിയാണ്, ഇന്റലിജന്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഇത് ഭഗവാന്റെ ഉപദേശങ്ങള് നമ്മൾ വെറുതെ കേട്ടിട്ട് ഇതിലെ വിടാനുള്ളതല്ല, അല്ലെങ്കിൽ നമ്മൾ ഇതിലെ കേട്ടിട്ട് വേറെ ആളോട് വെറുതെ പറഞ്ഞിട്ട് അതെങ്ങനെ കളയാനുള്ളതല്ല. നമ്മള് കേട്ട് അത് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. അപ്പൊ ആര് തന്നെയായിരുന്നു നമ്മുടെ ബന്ധുക്കള്, അതാണ് പറഞ്ഞത്, ഗുരുർനസസ്യ സ്വജന എന്ന് പറഞ്ഞാൽ ബന്ധുക്കളെ എല്ലാവരും നമ്മളെ ആശ്രയിച്ചു, നമ്മളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവരെയൊക്കെ നമ്മള് അവർക്കൊക്കെ കൃഷ്ണാബോധം നൽകണം എന്നാണ് പറയുന്നത്. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം. ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവും പറയുന്നത്, ഇവിടെ ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോരാളുടെയും ചുമതലയാണ് മറ്റുള്ളവർക്ക് കൃഷ്ണാബോധവാന്മാരാക്കുക, അവരെയും സഹായിക്കുക. അതാണ് യഥാർത്ഥ പരോപകാരം. ഹരേ കൃഷ്ണ. ഓക്കെ, ബാക്കി നമുക്ക് നാളെ നോക്കാം. ബാക്കി ശ്ലോകം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरे कृष्ण. നമുക്ക് ദാമോദരാഷ്ടകം ചൊല്ലിയിട്ട് ഓക്കെ. മതജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്ന് ശാരദ ശിവസന ദാനത്തിലൊക്കെ പോകുന്ന അല്ലെ? ഓക്കെ, ശാരദ ശിവസന ദേവദാസ് മതജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ദാമോദരാഷ്ടകം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം രസകുണ്ടലം ഗോകുലെ വ്രജമാനം യശോദാഭിയോലൂഘാലതവമാനം പരാമൃഷ്ടമത്യന്തദുധൃത്യഗോഭ്യാം രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാതംഗനേത്രം മുഹുശ്വാസകമ്പാത്രിരേഖാകണ്ഡ സ്ഥിതഗ്രൈവ ദാമോദര ഭക്തിബദ്ധം ഇതി ദൃക്സലീലാഭിർ ആനന്ദകുണ്ഡേ സഘോഷം നിമഞ്ജന്തമാഖ്യാഭയന്തം തദീയേഷിതജ്ഞേഷു ഭക്തജിതത്വം പുനഃ പ്രേമതസ്തം സദാ വൃത്തി വന്ദേ പരം ദേവ മോക്ഷം ന മോക്ഷാവധിം വാ ന ജാന്യം വൃണേഹം വരിഷാദപീഹ ഇദം തേ ബഭൂർനാഥ ഗോപാലബാലം
സദാ മേ മനസ്യാഭിരസ്തകി അന്യേ ഇതം തേ മുഖാംബോജം അത്യന്ത നീലേ മൃതകുണ്ടലേ സ്നിഗ്ധരക്തേജ ഗോഭ്യാം മുഹുചുംബിതം ബിംബ രക്തധരം മേ മനസ്യാവിരാസ്തം അലലക്ഷലാഭൈ നമോ ദേവ ദാമോദരനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജലാപ്തിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ടാദിധീനം ബധാനു ഗൃഹാണേശ മാമജ്ഞമേ ദക്ഷിദൃശ്യ കുബേരാത്മജോ ബദ്ധമൂർത്തെ ഭയദ്വത് त्वया मोजितो भक्तिभाजो कृतोच्च तदा प्रेम भक्तिं स्वगाम प्रयश्च न मोक्षे गृहो मेऽस्ति दामोदरेह नमस्ते स्तु धाम्ने स्फुरदीप्तिदाम्ने त्वदीयधरायात विश्वस्य धाम्ने नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं जय दामोदर जय दामोदर जय दामोदर जय मक्कण्चोरा जय नन्दलाला जय नन्दलाला जय नन्दलाला जय नन्दलाला राधा दामोदर राधे जय राधे जय राधे जय श्री राधे हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण प्रभु जी थैंक यू प्रभु जी നമ്മള് ഇങ്ങനെ എന്താ പറയാ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടവർക്ക് വിളിക്കാം. ഒരു ഇതായിട്ട് പറയുന്ന നെഗറ്റീവായിട്ട് പറയുന്നല്ല. പൊതുവെ സീനിയർ ആയിട്ടുള്ള വൈഷ്ണവരൊക്കെ പറയും നമ്മള് ഭഗവാനെ മക്കഞ്ചോര എന്ന് വിളിക്കരുത് എന്ന് പറയും. അതാണ് അവർക്ക് വിളിക്കാം. ഗോപികമാർ ആ ഭഗവാനുമായിട്ട് അത്രയും പ്രിയപ്പെട്ടവരാണ് അല്ലെ, അവർക്ക് വിളിക്കാം. ഗോപികമാർക്കും ഗോപന്മാർക്കും അവർക്കൊക്കെ വിളിക്കാം. അത് അവര് വേറൊരു സ്റ്റേജിലാണ് അല്ലെ. അപ്പൊ നമ്മളങ്ങനെ വിളിക്കണ്ട എന്ന് പറയും പ്രഭുപാദർ, മറ്റുള്ള സീനിയർ വൈഷ്ണവരൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് നമ്മളപ്പോൾ അത് ഒഴിവാക്കാൻ നോക്കുക. ഇനി ഭാവിയിൽ പാടുന്നവരൊക്കെ തെറ്റില്ല, എന്നാൽ നമ്മൾ അങ്ങനെ വിളിക്കേണ്ടതായിട്ടില്ല. നമ്മള് ഡിവോട്ടീസ് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ. അപ്പൊ അവരൊക്കെ വേറെ ലെവലുള്ള ഓരോ രസത്തിലുള്ളവരാണ്. അവർക്കൊക്കെ വിളിക്കാം. ഗോപികമാർക്കും ഗോപന്മാർക്കും മറ്റുള്ളവർക്കൊക്കെ വിളിക്കാം. നമ്മളെ എന്താണ് ചെയ്യുന്നത്? നമ്മള് വില്ലുമംഗല സ്വാമി പറയും അല്ലെ, പ്രസീതം നവനീത ചോരം. അതിലെന്താ പറയുന്നത്? അനേക ജന്മാർജിത പാപ. നമ്മുടെ അനേക ജന്മങ്ങളായിട്ടുള്ള എല്ലാ പാപങ്ങളും കട്ടെടുക്കുന്ന അവനാണ് ഭഗവാൻ അല്ലെ. അപ്പോ നമ്മള് ഭാവിയിൽ ഇനി പാടുന്നവരൊക്കെ ആ ഒരു ഒഴിവാക്കാൻ, എന്താ പറയാ, ഒരു സംബോധന ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഒക്കെ തെറ്റല്ല, എന്നാൽ നമ്മൾ അങ്ങനെ അത് പറയണ്ട എന്ന് പറയും. നമ്മൾ അത്രയും ഉയർന്ന ഭക്തരായിട്ടില്ല. ഭഗവാനെ അവരെ ഗോപികമാർക്കും ഗോപന്മാർക്കൊക്കെ വിളിക്കാൻ ഞാൻ ഇന്നലെ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പിന്നെ അനാവരിച്ച ആ ഒരു ക്ലാസ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ പറയുന്നോണ്ട് ഞാനത് ഒന്ന് പറയുന്നതെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അതൊരു വിമർശനമായിട്ടല്ല. പക്ഷെ നമ്മള് നമ്മുടെ ഭഗവാനെല്ലാം കട്ടെടുക്കുന്നത് നമ്മുടെ എല്ലാ പാപങ്ങളും കട്ടെടുക്കും അല്ലെ. യഥാർത്ഥത്തിൽ ഭഗവാന് വെണ്ണ മോഷ്ടിക്കുന്നത് എന്താണ്? അവരുടെ ഹൃദയത്തെയാണ് മോഷ്ടിക്കുന്നത് എന്ന് പറയും. ഗോപികമാരൊക്കെ വെണ്ണ ഉണ്ടാക്കുമ്പോൾ വിചാരിക്കുന്നു, ഈ യശോദാമ്മയ്ക്കാണെങ്കിൽ ലക്ഷക്കണക്കിന് പശുക്കൾ ഉണ്ടായിട്ട് കൃഷ്ണൻ എപ്പോഴും അവരുടെ വെണ്ണകളൊക്കെ തിന്നു. നമ്മൾ ഈ വെണ്ണ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വെണ്ണ ഒരിക്കൽ പോലും കൃഷ്ണൻ കഴിക്കില്ലല്ലോ എന്ന് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവുണ്ട്. ഭഗവാൻ അറിയാം അവരുടെ ഉള്ളിൽ എന്താണ് എന്ന്. അവര് പുറമെ ഭഗവാനെ കള്ളനായിട്ടൊക്കെ പരുതുന്നു, ഭഗവാനെ വഴക്ക് പറയുന്നു, ഭഗവാനെ പിടിച്ചു കൊണ്ടുപോയിട്ട് യശോദാമ്മയുടെ ഒക്കെ കൊടുക്കുന്നു. എന്നാൽ അവരുടെ ഉള്ളില് ഉള്ള ആഗ്രഹമാണ് ഭഗവാൻ, ആ ഉണ്ണിക്കണ്ണൻ നമ്മുടെ വെണ്ണ ഒരിക്കലും തിന്നാനായിട്ടൊന്നും വരില്ലല്ലോ എന്ന് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ അവിടെ പോയിട്ട് അതാണ് അവരുടെ ഹൃദയമാണ് കവരുന്നത്. അവരെ എപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ ആ ലീലകളെ കൊണ്ട് പറഞ്ഞുകൊണ്ട് സദാസമയവും അവർ മറ്റുള്ളവരോട് സ്വന്തകൊണ്ടിരിക്കും. മച്ചിത്ത മത്യത പ്രാണാബോധ എന്താ പരസ്പരം നമ്മൾ ഗോപികമാർക്ക് പല സ്ഥലങ്ങളിൽ പോകുമ്പോ എന്താ പറയാ,
ഇന്ന് എന്റെ വീട്ടിൽ കൃഷ്ണൻ വന്ന് അങ്ങനെ ചെയ്തു ഇങ്ങനെ പറഞ്ഞു എപ്പോഴും കൃഷ്ണ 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 എന്ന് പറഞ്ഞിട്ട് അവരെപ്പോഴും ഭഗവാന്റെ ലീലകൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്കിനി വൃന്ദാഷ്ടകം കൂടി ചൊല്ലിയിട്ട് നമുക്ക് നിർത്താം. വൃന്ദാദേവിക്ക് ജയ. ഗംഗേയ ചാമ്പേയ തദിതിദ്വിനിന്ദി രോചി പ്രവാഹാസ്നപിതാത്മവൃന്ദേ ബന്ധോ ദിതി ദിവ്യവാസോ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ബിംബാദരോദി ത്വരമന്ദഹാസ്യ ന്യാസാഗ്രമുക്താ ദിതി ദീപിതാസി വിചിത്രരത്നാംബരണശ്രിയാദി വൃന്ദേ നമസ്തേ ചരണാരവിന്ദം സമസ്തവൈകുണ്ഠശിരോമനുശ്രീ കൃഷ്ണസ്യ വൃന്ദാവനധന്യധാമ്നി ദത്താധികാരേ ഋഷഭാനുപുത്ര്യ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം വൃന്ദാഗ്നിയാ പല്ലവപുഷ്പഭൃംഗ മൃഗാദിഭിർമാധവകേളികുഞ്ച മാദ്യാദിഭിർബാന്ധിവിഭൂഷ്യമാന വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ദീയദൂതേന നികുഞ്ജയൂനോർ ആത്യുത്കയോ കേളിവിലാസസിദ്ധി തസൗപഗംഗേന നിരുചേത്യതാം തത് വൃന്ദേ നമസ്തേ ചരണാരവിന്ദം രാസാഭിലാഷോ വസതിം ച വൃന്ദ വാനേതു ദിശാംഗ്രി സരോജസേവ ലഭ്യാം ച പുംസാം കൃപയാ തവൈവ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ത്വം കീർത്യസേ സത്വതന്ത്രവിദ്ഭി ലീലാവിധാന കില കൃഷ്ണശക്തി താവൈവ മൂർത്തിസ്തുളസീന ലോകേ വൃന്ദേ നമസ്തേ ശരണാരവിന്ദം ഭക്ത്യാ വിഹീനാപരാധലക്ഷ്യ ക്ഷിപ്താ ച കാമാദിതരംഗമതി കൃപാമയി ത്വം ശരണം പ്രപന്നം വൃന്ദേ നമസ്തേ ചരണാരവിന്ദം വൃന്ദാഷ്ടകം യാ ശൃണുയേ പഠിത്വാ വൃന്ദാവനാദീശ പദാബ്ജഭൃംഗഃ സാ പ്രാപ്യ വൃന്ദാവന നിത്യവാസം തത്പ്രേമ സേവാം ലഭതേ കൃതാർത്ഥ. വൃന്ദാഷ്ടകം की जय, वृंदा देवी की जय, तुलसी महारानी की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि हरे कृष्ण. ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് എടുക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീല പ്രഭുപാദ ഗുരു महाराज कृष्ण वंशकल्पद्रुभ्यश्च पावनेभ्यो वैष्णवेभ्यो नमः. आनंदपुरी वैष्णव की जय. श्रील प्रभुपाद गुरु महाराज हरे कृष्ण. हरे कृष्णा प्रभु जी. थैंक यू प्रभु जी. हरे कृष्णा. हरे कृष्ण प्रभु जी. हरे कृष्णा. हरे कृष्णा प्रभु जी. हरे कृष्ण प्रभु जी.